ഹായ് ഹോൾ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത് 2016 മോഡൽ സ്വിഫ്റ്റ് VXi എന്ന വെഹിക്കിളാണ്. നമ്മൾ വണ്ടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു. ആദ്യമായിട്ട് നമുക്ക് ഈ വെഹിക്കിളിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ വെഹിക്കിളിൻ്റെ ഗ്രില്ലിൽ നമ്മൾ ഒരു ഗ്ലോസി ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഈ വെഹിക്കിളിൻ്റെ എസ് ലോഗോ ഒരു ക്രോം ഫിനിഷാണ് വന്നിരിക്കുന്നത്. നമ്മളതൊരു ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. കുറച്ചും കൂടി ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഈ വെഹിക്കിളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെ നമ്മൾ ഈ വെഹിക്കിളിൻ്റെ ഈ ഗ്രില്ലും ഇവിടെയുള്ള പോർഷനും കൂടാതെ ഈ ഫോഗ് ലാമ്പിൻ്റെ കവറെല്ലാം നമ്മൾ ഒരു ബ്ലാക്ക് ടച്ച് തന്നെ ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി വെഹിക്കിൾ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഗ്ലോസി ടച്ച് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ വെഹിക്കിളിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റിൽ നിന്ന് നമ്മൾ ഒരു ഇപ്പോൾ എല്ലാവരും കോമൺലി ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് കസ്റ്റമാക്കി കയറ്റിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ സ്റ്റോക്കായിട്ടുള്ള ഹെഡ്ലൈറ്റിൽ തന്നെ ഉള്ളിൽ ഒരു ബ്ലാക്ക് പെയിൻറ്റിങ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ഹെഡ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ഹെഡ്ലൈറ്റ് ബൾബ് നമ്മൾ LEDയിലേക്ക് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു. പാർക്ക് ലൈറ്റ് ഒക്കെ നമ്മളൊക്കെ LED, മൊത്തം ഫ്രണ്ട് ലൈറ്റ്സ് എല്ലാം നമ്മൾ LED ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു വെഹിക്കിളിൻ്റെ ഒരു ഫ്രണ്ടിൽ തന്നെ ഷോ കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഒരു സ്പാർക്ക് പോയിൻ്റ് ഒരു ടോ സ്ട്രാപ്പ് തന്നെയാണ് നമ്മൾ ഈ വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിലെ ഒരു നമ്മൾ ഫ്രണ്ട് ഒരു സ്കേർട്ട് കൊടുത്തിരിക്കുന്നു. ഇത് സാധാ ഒരു ഫൈബർ സ്കേർട്ടല്ല, നമ്മൾ മെറ്റലിൽ ഉണ്ടാക്കിച്ച ഒരു സ്കേർട്ടാണ് ഇത്. അവിടെയും ഒരു ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. കുറച്ചും കൂടി റെഡ് നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് പിന്നെ ഇവിടെ സ്കേർട്ട് നമ്മൾ ഒന്നുകൂടി താഴ്ത്തിയിരിക്കുന്നു. കുറച്ചുകൂടി ഫ്രണ്ട് നോക്കുമ്പോൾ തന്നെ വെഹിക്കിൾ ഒരു ലോവേർഡ് ഫീൽ കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു കുറച്ചുകൂടി ലോ ഫീൽ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ സ്കേർട്ട് കുറച്ചുകൂടി താഴത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് വെഹിക്കിളിൻ്റെ ഫോഗ് ലാമ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഫോഗ് ലാമ്പിൽ ബൾബെല്ലാം മാറ്റിയിരിക്കുന്നത്. ഫോഗ് ലാമ്പിൻ്റെ സെറ്റ്സ് മൊത്തം മാറ്റിയിരിക്കുന്നു. നമ്മളതൊരു ഫുൾ ഒരു LED വരുന്ന ഒരു സെറ്റാണ് രണ്ട് സൈഡ്സും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു L-ഷേപ്പിൽ ഒരു DRL കൊടുത്തിരിക്കുന്നു. കമ്പനി വരുന്നത് DRL അല്ല, ഇവിടെ ഒരു ചെറിയൊരു ഫൈബർ പീസാണ് വന്നിരിക്കുന്നത്. നമ്മളത് മാറ്റിയിട്ട് ഒരു L-ഷേപ്പ് വെഹിക്കിളിന് ആപ്പിൻ്റെ രീതിയിലുള്ള ഒരു L-ഷേപ്പ് DRL തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ DRL ഉണ്ട്, നമ്മൾ ഇൻഡിക്കേറ്റേഴ്സും ഇതിൽ ഫങ്ഷനിങ് ആവുന്നതാണ്. നമ്പർ പ്ലേറ്റും കുറച്ചും കൂടിയും ഒരു ഭംഗി കിട്ടുന്ന രീതിയിലുള്ള നമ്പർ പ്ലേറ്റ്സാണ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വെഹിക്കിളിലെ ബോത്ത് സൈഡ്സിലും ഒരു ബമ്പർ ലോക്ക് കൊടുത്തിരിക്കുന്നു. ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മൾ വെഹിക്കിളിലെ ബ്യൂട്ടിക്കും, കൂടാതെ ഒന്ന് നമ്മൾ കുറച്ചും കൂടി ബമ്പേഴ്സിന് കുറച്ചും കൂടി ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഒന്ന് നമ്മൾ ഒരു മെറ്റൽ ലിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ കുറച്ചും കൂടി ഒരു വെയിറ്റ് ബമ്പറിൽ വരും, അതിന് ഒന്ന് സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്രൊട്ടക്ഷൻ ഒരു ലോക്കും കൊടുത്തിരിക്കുന്നത്. ഓവറോൾ നമ്മൾ വെഹിക്കിളിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ ഒരു മൊത്തമായിട്ടുള്ള ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് ഈ വെഹിക്കിൾ നമുക്ക് നൽകുന്നത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ എയർ ഫിൽട്ടർ ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ എയർ ഫിൽട്ടറാണ് കൊടുത്തിരിക്കുന്നത്. HKS ഓപ്പൺ എയർ ഫിൽട്ടർ തന്നെയാണ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടിയും ഇനീഷ്യലായിട്ട് വെഹിക്കിൾ കുറച്ചും കൂടിയും ഒരു പിക്കപ്പിന് വേണ്ടി തന്നെയാണ് എയർ ഫിൽട്ടർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പൈപ്പും കൊടുത്തിരിക്കുന്നു. നമ്മൾ കമ്പനി വരുന്ന ഫിൽട്ടർ ബോക്സ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് ഒരു HKS ഓപ്പൺ ഫിൽട്ടർ തന്നെയാണ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബൈ ഹെഡസ് കോയമ്പത്തൂരിൽ നിന്നും ഈ വെഹിക്കിളിൽ കാറ്റ്ബാക്ക് എക്സോസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ നെക്സ്റ്റ് അപ്ഗ്രേഡേഷനായിട്ട് ഈ വെഹിക്കിൾ ഫുൾ ഹെഡർ പൈപ്പും ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ കറൻ്റ് നമ്മളിതിൽ ഒരു കാറ്റ്ബാക്ക് എക്സോസ്റ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒക്കെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന കാറ്റ്ബാക്ക് എക്സോസ് സിസ്റ്റം തന്നെയാണ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഫിൽട്ടേഴ്സ് ഉള്ളത് കാരണം ഫിൽട്ടേഴ്സും ഈ എക്സോസ് ഉള്ള കാരണം തന്നെ വെഹിക്കിൾ കുറച്ചും കൂടിയും BHP കുറച്ചും കൂടിയും ഇനീഷ്യൽ ഡിഫറൻസ് വെഹിക്കിൾ നമുക്ക് നൽകുന്നു.
നെക്സ്റ്റ് നമുക്ക് ഈ വെഹിക്കിളിൻ്റെ റിയർ പോർഷൻ നോക്കാൻ തന്നെ ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ വെഹിക്കിളിൻ്റെ ടെയിൽ ലാമ്പ് മാറ്റിയിരിക്കുന്നു. സ്റ്റോക്ക് ടെയിൽ ലാമ്പിൽ നിന്നും ഫുള്ളി കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഒരു LED ടെയിൽ ലാമ്പ് തന്നെ നമ്മൾ ഈ വെഹിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടിയും അട്രാക്റ്റീവ് കിട്ടും ഈ ടെയിൽ ലാമ്പ് വയ്ക്കുമ്പോൾ തന്നെ. നെക്സ്റ്റ് നമ്മൾ ബാക്ക് സെക്ഷൻ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളെല്ലാം സ്റ്റോക്ക് വരുന്ന എല്ലാ ലോഗോസും ഡീബാഡ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഇവിടെ ഒരു RS എന്നൊരു ലോഗോ കൊടുത്തിരിക്കുന്നു. നമ്മൾ ചെയ്തിരിക്കുന്ന ഗാരേജ് സീറോയിഡ് ഷോപ്പിൻ്റെ ഒരു ലോഗോ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമ്മൾ വണ്ടി വെഹിക്കിൾ വർക്ക് ചെയ്യുന്ന സ്ഥലം എല്ലാം അവിടെ തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ ഒരു അട്രാക്റ്റീവ് പോർഷൻ വെഹിക്കിളിൻ്റെ സ്പോയിലർ തന്നെയാണ്. ഇത് സാധാ സ്പോയിലർ അല്ല, ഇത് മോൺസ്റ്റർ സ്പോയിലർ എന്ന് തന്നെ ഈ സ്പോയിലറിന് പറയുക. ഒരു 2-piece ഒരു സ്പോയിലറാണ്. കുറച്ചും കൂടി കട്ടി ചെയ്തിരിക്കുന്ന കുറച്ചുകൂടി നല്ല വെയിറ്റ് വരുന്ന ടൈപ്പ് ഉള്ള ഒരു സ്പോയിലർ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഈ മോൺസ്റ്റർ സ്പോയിലർ അധികം നമ്മൾ ഫോറിൻ കൺട്രീസിൽ കാണുന്ന രീതിയിലുള്ള സ്പോയിലറാണ് ഈ മോൺസ്റ്റർ സ്പോയിലർ. നമ്മൾ അതേമാതിരി മോൾഡ് എടുത്ത് ഇതൊരു ബിൽഡ് ചെയ്തിരുന്ന ഉണ്ടാക്കി വെച്ച ഒരു രീതിയിലുള്ള ഒരു സ്പോയിലർ തന്നെയാണ് ഈ സ്പോയിലർ. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ ബമ്പർ നോക്കുകയാണെങ്കിൽ തന്നെ ഫ്രണ്ടിൽ കാണുന്ന രീതിയിലുള്ള ഒരു ബാക്ക് സ്കേർട്ടും നമ്മൾ ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നു. ഇത് ഫൈബറിലാണ് ഈ ബാക്ക് സ്കേർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, റെഡിമെയ്ഡ് സ്കേർട്ട് നമ്മളെടുത്തതാണ്. അതിൽ നമ്മളൊരു ബ്ലാക്ക് ഫിനിഷും കൊടുത്തിരിക്കുന്നു, റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ കൂടാതെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന രീതിയിലുള്ള ഒരു റിയർ ടോ സ്ട്രാപ്പും ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞ രീതിയിലുള്ള എക്സോസ്റ്റാണ് നമ്മളിവിടെ കാണുന്നത്. കുറച്ചും കൂടി സൗണ്ടിനും പെർഫോമൻസ് വൈസിനും കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ക്യാറ്റ് ബാഗ് എക്സോസ്റ്റ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് അപ്ഡേഷൻസ് നമ്മൾ വരുത്തിയിട്ടില്ല. എന്നാൽ കൂടി നമ്മൾ ഓഡിയോ അപ്ഗ്രഡേഷന് ഭാഗമായിട്ട് നമ്മൾ ഈ വെഹിക്കിളിൻ്റെ കമ്പനി സെറ്റ് മാറ്റി പയനീറും ടച്ച് സ്ക്രീൻ മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലുള്ള ടച്ച് സ്ക്രീൻ തന്നെയാണ് നമ്മൾ ഈ വെഹിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്പീക്കേഴ്സ് ഒന്നും കമ്പനി സ്പീക്കേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ വെഹിക്കിളിൻ്റെ സബ് നമ്മളൊരു വൂഫർ കേട്ടിരിക്കുന്നു. JBL 1250 watts ഒരു സബ് വൂഫർ തന്നെയാണ് ഈ വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ JBL തന്നെയാണ് ആംപ് യൂസ് ചെയ്തിരിക്കുന്നത്. 2-channel ആംപ് തന്നെയാണ് ഈ വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് തന്നെ ഈ വെഹിക്കിൾ നമുക്ക് നൽകുന്നു. കൂടാതെ നമ്മൾ ഡാഷ്ബോർഡിൽ കുറച്ച് ഡെക്കറേഷൻസ് വേണ്ടി തന്നെ ഒരു മാറ്റ്, ഒരു മൊബൈൽ മാറ്റ് മാതിരി കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു ടോയ്, ഒരു കാറിൻ്റെ രീതിയിലുള്ള ഒരു രണ്ട് ടോയ് കൊടുത്തിരിക്കുന്നു. കൂടാതെ തന്നെ നമ്മൾ വെഹിക്കിളിൽ ഇവിടെ ഒരു ഇത് RPM meter തോന്നിപ്പിക്കും. എന്നാൽ വെഹിക്കിളിൻ്റെ റിവേഴ്സ് സെൻസറാണത്. കുറച്ചുകൂടി ഇന്ത്യയിൽ നോക്കുമ്പോൾ തന്നെ ഒരു മീറ്റേഴ്സ് ഫിക്സ് ചെയ്ത രീതിയിലുള്ള ഒരു ഫീൽ തന്നെ നൽകുന്നു. വെഹിക്കിളിൽ ഫ്രണ്ട് DVR കൊടുത്തിരിക്കുന്നു. കുറച്ചും കൂടി നമുക്ക് എന്തെങ്കിലും ആക്സിഡൻസ് ഉണ്ടായാൽ തന്നെ കുറച്ചുകൂടി പ്രൂഫിന് വേണ്ടി തന്നെ നമ്മൾ ഫ്രണ്ട് DVR തന്നെ വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നു. വെഹിക്കിളിൽ നമ്മൾ സീറ്റ്സ് കവർ യൂസ് ചെയ്തിരിക്കുന്നു. ഈ വെഹിക്കിളിൻ്റെ ഒരു ഗിയർ നോബ് കള്ളിൻ്റെ രീതിയിലുള്ള ഒരു ഗിയർ നോബ് തന്നെയാണ് വെഹിക്കിളിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ വെഹിക്കിളിൽ ഫ്രണ്ടിൽ രണ്ട് ഫ്ലോറൈഡ്സ് കൊടുത്തിരിക്കുന്നു, ഒരു ബ്ലൂ കളർ കൊടുത്തിരിക്കുന്നു. കുറച്ചുകൂടി നൈറ്റിൽ കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഫ്ലോറൈഡ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ വെഹിക്കിളിൽ രണ്ട് സീറ്റ് ബെൽറ്റിന് ഒരു പാഡ് യൂസ് ചെയ്തിരിക്കുന്നു. മോമോ എന്ന ബ്രാൻഡിൻ്റെ ഒരു സീറ്റ് ബെൽറ്റ് പാഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നു. ഒരു സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കുറച്ചും കൂടി ഒരു കംഫർട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സീറ്റ് ബെൽറ്റ് പാഡ് തന്നെയാണ് വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ കൂടുതൽ അപ്ഡേഷൻസ് വരുത്തിയിട്ടില്ല. എന്നാൽ ഫ്യൂച്ചറിൽ നമ്മൾ അടുത്ത അപ്ഡേഷൻസ് വാക്വം മീറ്റർ, വാക്വം ബൂസ്റ്റ്, RPM എന്ന രീതിയിലുള്ള മീറ്റേഴ്സ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ സൈഡിൽ എന്തൊക്കെയാ ചേഞ്ചസ് വരുത്തി നോക്കാം. ആദ്യമായിട്ട് നമ്മൾ വെഹിക്കിളിൻ്റെ വീൽ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഡ്രമ്മിൽ നിന്നും സ്റ്റോക്കിൽ നിന്നും അലോയ് വീൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രീം എന്ന ബ്രാൻഡിൻ്റെ അലോയ് വീൽസാണ് നമ്മൾ ഈ വെഹിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടയർ പ്രൊഫൈൽ വരുന്നത് 205, 55
ആർ 15-inch ടയേഴ്സാണ് വരുന്നത്. യോക്കോഹോമയുടെ ടയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ചുകൂടി വൈഡായിട്ട് രീതിയിലുള്ള ഓഫ്സെറ്റ് കൂടിയ രീതിയിലുള്ള അലോയ് വീൽസ് ആണ് ഈ വെഹിക്കിളിൽ യൂസ് ചെയ്യുന്നത്. ഒരു ഗോൾഡ് പ്ലേറ്റിംഗ് വരുന്ന രീതിയിലുള്ള ഒരു അലോയ് വീൽസ് തന്നെയാണ് നമ്മൾ വെഹിക്കിൾ യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ വെഹിക്കിൾ കുറച്ചും കൂടി ഒരു ഷോ കിട്ടാൻ വേണ്ടിയാണ് കുറച്ചും കൂടി നല്ല രീതിയിലുള്ള വീൽസ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള നല്ല സ്റ്റിക്കേഴ്സ് ആഡ് ഓൺ ആയി യൂസ് ചെയ്തിരിക്കുന്നു. കുറച്ചുകൂടി അട്രാക്ഷൻ വേണ്ടിയാണ് സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ സ്കേർട്ടിംഗ് പറഞ്ഞ രീതിയിൽ തന്നെ വെഹിക്കിളിൻ്റെ സൈഡ് പോർഷനിലും സ്കേർട്ട് യൂസ് ചെയ്തിരിക്കുന്നു. ഇത് ഒറിജിനൽ ഇമ്പോർട്ടഡ് സൈഡ് സ്കേർട്ടാണ്, നമ്മൾ റെഡിമെയ്ഡ് സ്കേർട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് സ്വിഫ്റ്റിൻ്റെ നമ്മൾ ഫോറിൻ കൺട്രീസിൽ ഒരു ജി ടി കിറ്റ് എന്നൊരു എഡിഷൻ ഒരു ബോഡി കിറ്റ്സ് വരുന്നു, അതിൻ്റെ ഒറിജിനൽ സ്കേർട്ട് തന്നെയാണ് നമ്മൾ വെഹിക്കിളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് വെഹിക്കിളിന് ആപ്റ്റ രീതിയിലുള്ള സൈഡ് സ്കേർട്ട് തന്നെയാണ് ഈ വെഹിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ബ്ലാക്ക് ടച്ച് കൊടുത്തിരിക്കുന്നു, ഒരു സ്കൂപ്പ്, ഇവിടെ സ്കൂപ്പ് രീതിയിൽ ഇവിടെ ഒരു സ്കൂപ്പ് നമുക്ക് തോന്നിപ്പിക്കും. അവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിളിൻ്റെ മിറേഴ്സ് നോക്കാതെ തന്നെ നമ്മൾ റെഡിൽ നിന്നും ബ്ലാക്ക് പെയിൻറ്റിംഗ് ആണ് മിറേഴ്സിന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ ഒരു ഷോന് വേണ്ടിയിട്ട് ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. കുറച്ച് ഒന്ന് ഷോന് വേണ്ടിയിട്ട്, പിന്നെ അതല്ലാതെ നമുക്ക് നമ്മളെ വീൽസ് കുറച്ചും കൂടി റിവേഴ്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി വീൽസിൻ്റെ ഒന്ന് കാണാൻ വേണ്ടി രീതിയിലുള്ള ഒരു മിറേഴ്സ് തന്നെ, ബ്ലൈൻഡ് സ്പോട്ട് മിറേഴ്സാണ് നമ്മൾ വെഹിക്കിളിൻ്റെ സൈഡിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ സ്വിഫ്റ്റ് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. നമ്മൾ ഇനിയും കുറച്ചും കൂടി അപ്ഡേഷൻസ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത് നമ്മൾ വെഹിക്കിളിൽ മീറ്റേഴ്സ്, നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആർ പി എം മീറ്റേഴ്സ്, വാക്വം ബൂസ് എന്ന മീറ്റേഴ്സൊക്കെ ഈ വെഹിക്കിളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ വെഹിക്കിളിൻ്റെ പ്രൊഫൈൽ ഒന്ന് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ഈ വെഹിക്കിളിൻ്റെ സ്റ്റോക്കുള്ള സ്പ്രിംഗ്, നമ്മൾ കുറച്ചുകൂടി ലോവറിംഗ് സ്പ്രിംഗ് ചെയ്യാൻ ഒരു പ്ലാനുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ മോഡിഫൈ ചെയ്ത വെഹിക്കിൾസ് ഈ ഷോയിൽ ഉൾപ്പെടുത്താം. ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വീണ്ടും അടുത്തൊരു എപ്പിസോഡിൽ മറ്റൊരു വെഹിക്കിളുമായി കണ്ടുമുട്ടാം. Till then, Indra signing off. Bye.